ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. ഇന്ന് നമ്മൾ റെഡിയാക്കുന്നത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്കാണ്. അതിനുവേണ്ടി നമ്മൾ എടുക്കുന്നത് 1/4 കിലോ അരിപ്പൊടി, 2 കപ്പ് അവൽ, 1.5 ടീസ്പൂൺ എള്ള്, 3 ടീസ്പൂൺ പഞ്ചസാര, 2 നേന്ത്രപ്പഴം, കുറച്ച് ബട്ടർ, കുറച്ച് ഉണക്കമുന്തിരി. ബട്ടറോ നെയ്യോ അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുത്താൽ മതി. ആദ്യം തന്നെ നമുക്ക് അരിപ്പൊടി ഒന്ന് കുഴച്ചെടുക്കാം. ഇത് നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴക്കണ ആ ഒരു പരുവത്തിൽ, അടക്കൊക്കെ കുഴക്കണ ഒരു പരുവത്തിൽ റെഡിയാക്കി എടുത്താൽ മതി. ഇത് തിളച്ച വെള്ളമാണ്. തിളച്ച വെള്ളം ഉപ്പിട്ടെടുത്തേക്കണതാണ്. ഈ ഒരു പരുവത്തിൽ നമ്മൾ കുഴച്ചെടുക്കുക. ഇതിനി ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വയ്ക്കാനുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. ആദ്യം തന്നെ പാത്രം ചൂടായി കഴിയുമ്പോൾ നമ്മുടെ ബട്ടർ ഇട്ട് കൊടുക്കുക. ബട്ടർ നന്നായിട്ട് മെൽറ്റായി കഴിയുമ്പോൾ അതിനകത്തേക്ക് നമുക്ക് ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉണക്കമുന്തിരി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കിനി പാത്രത്തിലേക്ക് വാങ്ങി വയ്ക്കാം. ഇനി അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച പഴം ഇട്ട് കൊടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് നെയ്യിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ നേന്ത്രപ്പഴം ഏകദേശം വഴറ്റിയിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമുക്ക് അവൽ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് എള്ള് ചേർത്ത് കൊടുക്കാം. മൂന്ന് ടീസ്പൂൺ പഞ്ചസാരയാണ് ഞാനിവിടെ എടുക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് പഞ്ചസാര എടുക്കാം. പഞ്ചസാരയ്ക്ക് പകരം ശർക്കരയാണെങ്കിലും ചേർക്കാം. ഇതിലേക്ക് 1 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ വറുത്ത് വെച്ച ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കാം. ഏറ്റവും ലാസ്റ്റ് കുറച്ച് ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൽ തേങ്ങയും ഏലക്കാപ്പൊടിയും ഞാൻ ഫസ്റ്റ് കാണിക്കാൻ വിട്ടുപോയി. നിങ്ങൾ എടുക്കുമ്പോൾ മറക്കാണ്ട് എടുക്കുക. നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ റെഡിയാക്കി വെച്ചിട്ടുള്ള അവലും പഴവും കൂടിയുള്ള മിക്സ്ചർ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇതേപോലെ നമുക്കെല്ലാം റെഡിയാക്കി എടുക്കാം. ഇതിപ്പോൾ നമ്മളെല്ലാം ഫില്ല് ചെയ്തിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ റെഡിയാക്കി എടുക്കാം. ബോൾ തന്നെ വേണമെന്നില്ല. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ച് ആവി കയറ്റിയെടുക്കാം. നമ്മുടെ വെള്ളം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുക. ഇതൊക്കെ വെക്കുമ്പോൾ ഇത്തിരി സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. നമ്മളെല്ലാം വെച്ചിട്ടുണ്ട്. ഇനി അതൊരു 20 മിനിറ്റോളം മൂടി വെച്ച് വേവിച്ചെടുക്കുക.
ഇപ്പോൾ 20 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് വെന്തോന്ന് നോക്കാം. വെന്തിട്ടുണ്ട്. നമുക്കിനിത് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ സ്നാക്ക് റെഡി ടു ഈറ്റ് ആണ്. ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഈ ഫില്ലിങ് മാത്രമായിട്ടാണെങ്കിൽ നമുക്ക് റെഡിയാക്കി കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സപ്പോർട്ട് ചെയ്യുക. താങ്ക്